സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കൃത്യമായ നിർണായകമായ സ്ഥാനമുണ്ട്. എന്നാൽ ഈ ദേശീയ പ്രസ്ഥാനത്തിന് ഒരേ ഒരു മലയാളി അധ്യക്ഷനെ ഉണ്ടായിട്ടുള്ളൂ. ഒറ്റപ്പാലം മങ്കര സ്വദേശിയായ ചേറ്റൂർ ശങ്കരൻ നായർ. ചരിത്രത്തിന്റെ താളുകളിൽ എന്നും തിളങ്ങേണ്ട പേരാണ് ഇത്. പക്ഷേ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും അവഗണിച്ച മറ്റൊരു നേതാവും ഉണ്ടാകില്ല എന്നതാണ് യാഥാർത്ഥ്യം. ചേറ്റൂരിന്റെ ചരിത്രം തേടി 24 വാർത്താസംഘം നടത്തിയ യാത്രയിലേക്കാണ് ഇനി. ഒറ്റപ്പാലത്തിനും പാലക്കാടിനും ഇടയിലായി മങ്കര എന്ന ഒരു കുഗ്രാമത്തിൽ ഒരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ടാവുന്നതുപോലും ചേറ്റൂർ ശങ്കരൻ നായർക്ക് തീവണ്ടി ഇറങ്ങാനായിരുന്നു. ഭാരതം ആദരിക്കുന്ന ദേശീയ നേതാവായിരുന്നു അദ്ദേഹം. 1897 അമരാവതി സമ്മേളനത്തിൽ ദേശീയ പ്രസ്ഥാനത്തിന്റെ അമരക്കാരനായി ചേറ്റൂർ ശങ്കരൻ നായർ. ബ്രിട്ടീഷ് ഭരണകാലത്ത് കേന്ദ്രമന്ത്രിസഭയോളം പ്രാധാന്യമുള്ള എക്സിക്യൂട്ടീവ് കൌൺസിലിലെ അംഗമായത് 1915. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് സ്ഥാനം രാജിവെച്ചു. അദ്ദേഹം നടത്തിയ നിയമ പോരാട്ടങ്ങളും ചരിത്രത്തിൽ ഇടം പിടിച്ചു. 1934 മരിച്ച ചേറ്റൂരിന്റെ സ്മൃതികുടീരം കാണണമെങ്കിൽ മങ്കര റെയിൽവേ പാളം മുറിച്ചു കടന്ന് നീണ്ടുകിടക്കുന്ന വയലിലൂടെ അരമണിക്കൂർ നടക്കണം. ഭാരതപ്പുഴയോരത്ത് കുടുംബ ശ്മശാനത്തിൽ അന്ത്യവിശ്രമം കൊള്ളുന്നു ചേറ്റൂർ. കോൺഗ്രസ് പ്രവർത്തകരുടെ സ്മരണകളിൽ നിന്ന് പോലും ചേറ്റൂരിനെ വീണ്ടെടുക്കാനാകില്ല എന്നതാണ് ദുഃഖഭരിതമായ സത്യം. ഉചിതമായ സ്മാരകമില്ല. ഭാരതപ്പുഴയോരത്തുള്ള ഈ കൽക്കുടീരം മാത്രമാണ് ഏക അടയാളം. ചേറ്റൂർ എന്ന വലിയ നേതാവിനെ പക്ഷേ കോൺഗ്രസുകാർ പോലും അർഹിക്കുന്ന ഗൗരവത്തിൽ ഇന്നോർക്കുന്നില്ല. മഹാത്മാഗാന്ധിയുടെ വലിയ വിമർശകനായിരുന്നു. ഗാന്ധിയും അരാജകത്വവും എന്ന പുസ്തകത്തിലൂടെ ശങ്കരൻ നായർ ആ ആശയങ്ങളോട് വിയോജിപ്പറിയിച്ചിരുന്നു. ചേറ്റൂർ ആ കാലഘട്ടങ്ങളിലെ ചില സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് ചില അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയുണ്ടായി. ആ അഭിപ്രായങ്ങളാണ് പിന്നീട് ഗാന്ധിജിയും അരാജകത്വവും എന്ന പേരിൽ ഒരു പുസ്തകമായി പുറത്തു വന്നത്. ആ വിയോജിപ്പുകളായിരിക്കാം ഒരുപക്ഷെ ചേറ്റൂരിനെ വിസ്മൃതിയിലാക്കാനുണ്ടായ കാരണം. ചേറ്റൂരിന്റെ തറവാട് ഇന്നും മങ്കരയിലുണ്ട്. അദ്ദേഹത്തിന്റെ പേരിലുള്ള വിദ്യാലയവും. വിയോജിപ്പുകൾക്കപ്പുറത്തും കോൺഗ്രസ് ഓർക്കേണ്ട പേരാണ് ചേറ്റൂരിൻ്റെതെന്ന വാദം ശക്തമാണ്. ബോളിവുഡ് സംവിധായകൻ കരൺ ജോഹറിന്റെ ദ അൺടോൾഡ് സ്റ്റോറി ഓഫ് സി ശങ്കരൻ നായർ എന്ന ചിത്രം പുറത്തിറങ്ങുന്നതോടെ ചരിത്രവഴിയിൽ ചേറ്റൂരിനെ കൂടുതൽ ശക്തമായി അടയാളപ്പെടുത്താനാകുമെന്ന പ്രതീക്ഷയാണ് ഇനി ബാക്കി.